പ്രകൃതിയും കുട്ടികളും. പ്രകൃതിയിൽ നിന്നും കുട്ടികൾക്ക് പഠിക്കാൻ അവസരം നൽകൂ. അവർ പ്രകൃതിയെ നിരീക്ഷിക്കട്ടെ, പഠിക്കേണ്ടത് സ്വയം കണ്ടെത്തട്ടെ. കുട്ടികളിൽ പ്രകൃതിബോധം വളർത്താൻ അവർക്കായി കുറച്ച് സമയം അനുവദിക്കുക. പ്രകൃതിയുമായി ഇഴുകിച്ചേരാൻ അവർക്ക് അവസരം ലഭിക്കുമ്പോൾ അത് ഭാവിയിലും അവരിൽ പ്രകൃതി സ്നേഹം നിലനിർത്താൻ കാരണമാകും. മരങ്ങളെയും പക്ഷികളെയും മണ്ണിനെയും വെള്ളത്തെയും അറിഞ്ഞുള്ള പഠനം. ഇത്തരം പ്രൊജക്റ്റുകൾക്ക് സ്കൂളിൽ നിന്ന് അധ്യാപകരുടെ കൂടെ പിന്തുണ ലഭിച്ചാൽ ഏറെ നന്നായി. ഹൈടെക് ക്ലാസ് മുറികളും ഹൈടെക് വിദ്യാഭ്യാസ സമ്പ്രദായവും ഉണ്ടായിക്കൊള്ളട്ടെ. പക്ഷേ കുട്ടികളുടെ മനസ്സിൽ നിന്ന് നന്മയും കരുണയും നഷ്ടമാകരുത്. പഠനം നല്ല ജീവിതത്തിന് വേണ്ടിയുള്ളതാകണം. നല്ലത് പഠിച്ച് നന്നായി വളരുകയായിരിക്കണം ലക്ഷ്യം. ഹരിതാഭമായ നാളേക്കായി കുട്ടികളിൽ പ്രകൃതി സ്നേഹം വളരണം.